ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. മിയ മലയാളി മമ്മീൻ കാനഡെന്ന യൂട്യൂബ് ചാനലാണ്. നമ്മുടെ വ്ളോഗ് മസിൻ്റെ 22-23 ദിവസങ്ങളൊക്കെ ആയിരിക്കുകയാണ് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ. നമ്മൾ വ്ളോഗ് മസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഡിസംബർ മാസത്തിൽ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. റുട്ടീൻസ്, ഡേ ഇൻ മൈ ലൈഫ്, ആ ഒരു കാറ്റഗറി വീഡിയോസൊക്കെയാണ്. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കാണുക. ചിലപ്പം ഡേ ഇൻ മൈ ലൈഫ് സ്റ്റൈൽ ഡെയിലി വ്ളോഗ്സ് ആയതുകൊണ്ട് റെപ്പറ്റീഷൻ തോന്നാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ രാവിലെ ഇന്ന് എല്ലാവരും സ്ലീപ്പിൻ ചെയ്ത് പതുക്കെ ആടി തൂങ്ങിയാണ് എണീറ്റത്. ഞാൻ ഉൾപ്പെടെ ആരും ഇന്നെങ്ങും പോകുന്നില്ല. ഇമ്മാനുവലിന് മാത്രം അവന് ഫ്രണ്ട്സിൻ്റെ സ്കൂളിലായിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഒരു സിനിമയും അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവന് പോകണം എന്ന് പറഞ്ഞിട്ട് അത് മൂത്ത ആൾ പോകുന്നുണ്ട്. ചെറിയ ആൾക്ക് സ്കൂളില്ല. എൻ്റെ ഹസ്ബൻഡ് ഇന്ന് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് ചൂസ് ചെയ്തിട്ട് പിന്നെ ലീവാക്കി. എനിക്ക് ഇന്ന് ജോലിയില്ല. അങ്ങനെ ഒരു ക്രിസ്മസിന് മുമ്പ് ഒരു ലേസി ഡേ ആണ്. എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന ദിവസം. അപ്പം ഞാൻ ഇത്തിരി എന്താ പറയുക, നാളെ ക്രിസ്മസ് ഈവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനും മേടിക്കാനായിട്ട് മെയിൻലി എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ സാധനങ്ങളൊക്കെ ടോപ്പപ്പ് ചെയ്യുക. പിന്നെ ഒരു ജനറൽ ക്ലീനിങ്. ഇപ്പം ഈ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എപ്പോഴും പെൻഡിങ് ആവുന്നത് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കുറേ തുണികൾ, പല കാറ്റഗറി തുണികൾ. ഇന്നലെ എനിക്ക് മടി പിടിച്ചൊരു ദിവസമായിരുന്നു. ഇന്നലത്തെ ഡേ ഇൻ മൈ ലൈഫ് കണ്ടെങ്കിൽ അറിയാം, ഞാൻ ഒന്നും ചെയ്തില്ല. ആക്ച്വലി ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഐ ചൂസ് നോട്ട് ടു എന്ന് പറഞ്ഞൊരു ദിവസമല്ലേ, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചിങ്ങനെ ബാക്കപ്പ് തുണി അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ മുമ്പ് തന്നെ അത് ചെയ്യാമെന്ന് വെച്ചു. ഇവർക്ക് പിള്ളേർക്ക് എന്ന് മനുവിനൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, അവൻ പുറത്തുനിന്ന് കഴിക്കണേ. ഞാനിത് നമ്മുടെ കുറച്ച് സൂപ്പർ ഫുഡാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെൽസ് ഉണ്ട്, ചിയ സീഡ് ഉണ്ട്, ഹെം ഹാർട്സ് ഉണ്ട്, എഗ് വൈറ്റ്, അങ്ങനെയെല്ലാം കൂടെ. എന്നുവെച്ചാൽ ഇതിനെല്ലാം ഞാൻ തൈരിൽ ഇതാക്കിയിട്ട് എഗ് വൈറ്റ് സ്ക്രാമ്പിൾ ചെയ്ത് ഇതിനകത്തിട്ടേക്കാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു എല്ലാവരുടെയും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ബാക്കി ക്ലീനിങ്ങും പരിപാടികളൊക്കെ അടുക്കള വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന് വളരെ മൈൽഡായിട്ടുള്ള ഫുഡാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ 2 മൂന്ന് ദിവസത്തേക്ക് പിന്നെ ലെഫ്റ്റ് ഓവറും ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് ഇത് നമ്മുടെ വെണ്ടയ്ക്ക, ഫ്രോസൺ വെണ്ടയ്ക്കയാണ് ഇത് കേട്ടോ. പച്ച വെണ്ടയ്ക്ക തോറ്റുപോകും അതുപോലെയാണ്. കാരണം പച്ച വെണ്ടയ്ക്ക കുറച്ചിലാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഫ്രിഡ്ജിൽ 2 ദിവസം ഇരുന്നാൽ തന്നെ വാടിപ്പോകും കേട്ടോ. അപ്പം ഈ സുരാജിൻ്റെ ഫ്രോസൺ വെണ്ടയ്ക്ക നിങ്ങൾ കാനഡയിലൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാ, ഞാനിത് സൂപ്പർ സ്റ്റോറിൽ നിന്നാണ് മേടിച്ചേക്കണത്. മിക്കവാറും ഏതെങ്കിലുമൊക്കെ ഈ കനേഡിയൻ സ്റ്റോറുകളിൽ പോലും ഉണ്ടാവും ഇത്. കാരണം ഇത് ഇന്ത്യൻസ് മാത്രമല്ലല്ലോ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഞാനത് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ വെളിച്ചെണ്ണയിൽ താളിച്ചു. അതിനകത്ത് നമ്മുടെ പച്ചമുളകും ഇത് ഹൽദി, മറ്റേ എന്താ പറയുക, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം ഇത് തുറന്ന് വെച്ചിട്ട് വേണം കേട്ടോ. ഈ ഒരു ഫ്രോസൺ വെണ്ടയ്ക്ക ഇട്ട് തുറന്ന് വെച്ചില്ലെങ്കിൽ ആകെ അളിഞ്ഞു പോകും. അപ്പം ഒന്ന് ഒരു ഫ്രൈഡ് ഷാലോ ഫ്രൈ പോലെ, കാരണം ആവശ്യത്തിന് എണ്ണ നമ്മൾ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതവിടെ ആവണ സമയത്ത് ഞാനിനി ലിവിങ് റൂമും അവിടെയൊക്കെ ഒന്ന് വാക്വം ചെയ്യണം, ടോയ്സൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഒരു അവധിയുള്ള ദിവസം രാവിലെ തന്നെ ഇതെല്ലാം ഇങ്ങനെ പെറുക്കി പെറുക്കി ഇടും. എന്നാലും ഇന്നൊന്ന് ഒന്ന് ക്ലീൻ ആക്കിയില്ലെങ്കിൽ പറ്റത്തില്ല. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഡൈനിങ് ഏരിയയുടെ ആ ഭാഗമൊക്കെ ക്ലീൻ ആക്കണം. നാളെ ക്രിസ്മസും, നാളെ ഒത്തിരി പണി ഉണ്ടാവുമല്ലോ. പകലൊക്കെ മുന്നേ വെച്ച് വെക്കേണ്ട പരിപാടികളൊന്നും നമുക്കില്ല കേട്ടോ. അപ്പം, സ്റ്റോവ്, ചിക്കൻ ബിരിയാണി, നമ്മുടെ മെനു പ്ലാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ. അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ബേക്ക് ചെയ്ത ചിക്കനും ഈ നമ്മുടെ ഓക്രയുടെ ഫ്രൈയുമാണ് കഴിച്ചത്. കുട്ടികൾക്കും മീൻ വറുത്തതായിരുന്നു കേട്ടോ, ആ ഒരു ഓക്ര ഫ്രൈയും മീൻ വറുത്തതും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാനിത് നമ്മുടെ ആ ഡൈനിങ് റൂമിൻ്റെ ഡൈനിങ് ഏരിയയുടെ കോർണറിൽ ഒരു ടേബിളാണ് കേട്ടോ. ഇത് നമുക്ക് ഹൈറ്റ് സ്റ്റാൻഡ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്ന ടേബിളാണ്. ഹൈറ്റ് പൊക്കവും താക്കവും ചെയ്യാം. അപ്പോൾ ഇത് ആക്ച്വലി തോമസിൻ്റെ എൻ്റെ ഹസ്ബൻഡാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിന്നുകൊണ്ട് ആൾക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കാര്യങ്ങൾ, ഓരോ വർക്കൊക്കെ ചെയ്യുമ്പോഴൊക്കെ. പക്ഷേ ആക്ച്വലി ഞാൻ തോമസിൻ്റെ സ്പേസ് അല്ലേ, അവിടെ തന്നെത്തന്നെ വൃത്തിയാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആക്ച്വലി ഞാൻ ക്ലോസപ്പ് ആയിട്ട് നോക്കിയപ്പോഴാണ് പകുതിയിലധികം സാധനങ്ങളും എൻ്റെതായിട്ട് എൻ്റെ മെയിലിൽ ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്തേക്കുന്നത്. അപ്പം അത് ആ ഭാഗം ഒന്ന്, ആ മേശയുടെ പല സാധനങ്ങളും ഒന്ന് മാറ്റണം. പിന്നെ ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്, നമ്മുടെ ചുമരിലൊക്കെ ഇഷ്ടം പോലെ ചുമർ ചിത്രങ്ങളുണ്ട്. നമ്മളതവിടെ അങ്ങനെ ലീവ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് പിള്ളേർ അയച്ചു ഒരു കഴിഞ്ഞ വർഷം തൊട്ട് വരച്ചു തുടങ്ങിയ ഓരോരോ കാര്യങ്ങളാണ്. കുറച്ച് നാളും കൂടെയൊക്കെ അങ്ങനെ തന്നെ കിടക്കട്ടെ. നമുക്ക് കാണുമ്പം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൈൽ സ്റ്റോൺസ് ആണ്. അവർ ഈ പിള്ളേർ എഴുതാൻ പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ട് അവിടെ ഇട്ടേക്കുന്നതാണ്. നിങ്ങൾക്ക് ഭിത്തിയിൽ കുട്ടികൾ വരച്ചിട്ടുണ്ട്, അത് പോകണം എന്നുണ്ട്, വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ മാജിക് റേസർ എന്ന് പറഞ്ഞൊരു സാധനം മേടിക്കാൻ കിട്ടും കേട്ടോ. എല്ലാ കടയിലും കാണാറുണ്ട്, വാൾമാർട്ടിലും സൂപ്പർ സ്റ്റോറിലും കോസ്കോയിലൊക്കെ ഉണ്ട് മാജിക് റേസർ.
ഗ്ലൗസ് ഇട്ടിട്ട് യൂസ് ചെയ്യണം. പിള്ളേർ വീട്ടിലില്ലാത്ത സമയത്ത് ഗ്ലൗസും ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാണ്. അത് എന്തോ ഒരു കെമിക്കലാണത്, അത് വെച്ചിട്ട് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് അത് വെച്ച് ഉരച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി എല്ലാ സ്റ്റെയിൻസും വരയൊക്കെ പോകും. നമ്മൾ അങ്ങനെയുണ്ട് അത് ഇവിടെ ക്ലീനപ്പ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നല്ലൊരു നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടറിലൊന്ന് സ്പ്രേ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് കുത്തി വരച്ചതും പോകും. പക്ഷേ ഇതിപ്പം നമ്മളെന്താ പറയുക, നമ്മളത് ചൂസ് ചെയ്തേക്കുന്നതാണ് അവിടെ കുറച്ച് ദിവസം കൂടെ കിടന്നോ കുറച്ച് നാളും കൂടെ കിടക്കട്ടെ എന്നുള്ളത്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ. പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ആർക്കെങ്കിലും ചിലപ്പോൾ ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ, ഇത് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഈ മാജിക് റേസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആ മേശ ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് പഠിക്കണമെങ്കിൽ നമുക്ക് അതിൽ നമ്മുടെ ഡ്രൈ റേസർ വെച്ചിട്ട് എഴുതിയൊക്കെ പഠിക്കാനും അങ്ങനത്തെ പല കാര്യങ്ങൾക്കും പറ്റുന്ന ഒരിതാണ്. പിന്നെ ഇതിൽ ഈ ഒരു ഇത് സ്ക്വയർ ലൈറ്റ് നമ്മൾ അതിൻ്റെ ഏറ്റവും അടിയത്തതിൽ വെച്ചിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ ഏറ്റവും മുകളിൽ വരെ ലൈറ്റ് വരും. നല്ല രസമാണ് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര സൂതനിങ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമുക്ക് പല പല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ഈ ഒരു ഓർഗനൈസർ നമ്മൾ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് അങ്ങനെ ഈ സാധനം വിൽക്കണ ഒരു ഇതെന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പം അവർ കുറേ എണ്ണം കൊണ്ടുവന്നിട്ട് നമ്മുടെ ലോക്കലായിട്ടുള്ള ഒരു ആളുടെ കയ്യിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അത് എന്താ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഈ ടേബിൾ നമുക്കിത് ഇങ്ങനെ ഹൈറ്റ് പൊക്കവും താക്കുകയും ചെയ്യാം. എന്ന് മാത്രമല്ല പിള്ളേരുടെ ശല്യം ആണെങ്കിൽ നമ്മളത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിള്ളേർക്കത് അനക്കാനും പറ്റില്ല. അപ്പം നമ്മൾ ഈ പരിപാടിയും പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഞാനത് ഹൈറ്റ് നല്ലോണം പൊക്കി വെക്കും. ഈ ഒരു കോർണറാണ് തോമസും ഇമ്മാനുവലും അവരുടെ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ വയ്ക്കുന്ന ചാർജിങ് സ്റ്റേഷൻ. എൻ്റെതെല്ലാം ഞാൻ മുകളിൽ എൻ്റെ ബുക്ക് ഷെൽഫിൻ്റെ അവിടെയാണ് ഇട്ട് വയ്ക്കാം. പിന്നെ സമയം ഒട്ടും കളയാതെ ഒന്ന് രണ്ട് ക്രിസ്മസ് കാർഡുകളൊക്കെ നമുക്ക് കൈയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് എഴുതി എന്താ പറയുക ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് പിള്ളേർ അവർക്ക് വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ പിജ്ജ മേടിച്ചിട്ട് കുറേ ആയിട്ട്, ഈ ഒരു ഡിസംബർ തുടങ്ങിയിട്ട് പിജ്ജ മേടിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഐസക്ക് ഇരുന്നിട്ട് ഫോൺ പിടിച്ച് ഭയങ്കര ഓർഡറാണെന്നു. പെപ്പറോണി അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു അവർ ഇമാജിനേഷനിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം പിജ്ജ കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണെന്ന് സംശയിച്ചു. അപ്പോൾ പെട്ടെന്ന് അത് കേട്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും പിജ്ജ കഴിക്കാൻ തോന്നിയിട്ടോ. അപ്പോൾ നമ്മളിവിടെ ബസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പിജ്ജ കടയിൽ നിന്ന് വൈകുന്നേരം ഇന്ന് പിജ്ജയാണ് മേടിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വാച്ചിൻ്റെ സ്ട്രാപ്പ് വന്നു. സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ വാച്ച് ഒരു 3 വർഷമായിണ്ടാവും കേട്ടോ. 2019 അല്ലെങ്കിൽ 2020 മേടിച്ചാണ് ഈ സാംസങ് അവരുടെ സ്മാർട്ട് വാച്ച് ഇറക്കിയപ്പോൾ ആ സമയത്ത് മേടിച്ചാണ്. ഞാൻ വർഷം വർഷം അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാറൊന്നുമില്ല. കാരണം ഞാൻ വാച്ച് ഡിജിറ്റൽ മിനിമലൈസേഷനാണ് ഞാൻ വാച്ച് മേടിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഡിജിറ്റലൈസ് ചെയ്ത് ഭയങ്കര ഡിസ്ട്രാക്ഷൻ വരുത്താൻ വേണ്ടിയില്ല. എനിക്ക് എൻ്റെ ആക്ടിവിറ്റി ട്രാക്ക് ചെയ്യണം, സ്ലീപ്പ് ട്രാക്ക് ചെയ്യണം, പിന്നെ എന്താ പറയുക അത്യാവശ്യമുള്ള കോൾസും മെസ്സേജും. ഞാൻ കോളും മെസ്സേജും മാത്രമേ എൻ്റെ വാച്ചിൽ കണക്ട് ചെയ്തിട്ടുള്ളൂ. വേറെ എന്താ പറയുക യൂട്യൂബ് സംബന്ധിച്ചോ ജിമെയിൽ സംബന്ധിച്ചോ എൻ്റെ ഔട്ട്ലുക്ക് പോലും, അതായത് എൻ്റെ വർക്ക് റിലേറ്റഡ് കാര്യങ്ങൾ പോലും ഇല്ല. കാരണം എനിക്കിപ്പം തോമസോ പിള്ളേരോ എന്നെ വിളിച്ചാൽ കിട്ടണം, വളരെ വേണ്ടപ്പെട്ട ഒരാളും മെസ്സേജ് അയച്ചാൽ കിട്ടണം. അപ്പോൾ അത് മാത്രമാണ്, അതാണ് വാച്ച് കൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഡിജിറ്റൽ മിനിമലൈസേഷന് വേണ്ടിയിട്ട് ഒരു ജേണൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഫസ്റ്റ് പറഞ്ഞൊരു വാച്ച് കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ഞാനിത് അപ്ഗ്രേഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തോമസിൻ്റെ ഈ വാച്ചും സാംസങ്ങിൻ്റെ തന്നെയാണ് കേട്ടോ. അതിനകത്ത് നിന്ന് ഫോൺ ചെയ്യാം, അതിനകത്ത് യൂട്യൂബ് ഒക്കെ എല്ലാം ഭയങ്കര ഫീച്ചേഴ്സാണ്. എൻ്റെ തന്നെ എൻ്റെത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇത് മതി, കാരണം ഞാൻ ഇതിലും കൂടുതൽ ഡിസ്ട്രാക്റ്റഡ് ആവുന്നില്ല എന്ന് വെച്ചു. നമ്മുടെ പഴയ ഒറിജിനൽ വാച്ച് സ്റ്റാപ്പിനോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് നാളത്തേക്കും നാളെ കഴിഞ്ഞത്തേക്കൊക്കെ ഫുഡിനുള്ള സാധനങ്ങൾ കുറേ അധികം സാധനങ്ങളുണ്ട്. പക്ഷേ അത്യാവശ്യം ഒന്ന് ടോപ്പപ്പ് ചെയ്യണം. അപ്പം ഞാൻ ഈ ക്രിസ്മസും ന്യൂഇയർ പെരുന്നാളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പാത്രം ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. പിന്നെ ഡിസ്പോസബിൾ പാത്രമാണ്. കാരണം ഡിഷ് വാഷർ ഉണ്ടെങ്കിലും അതിനൊരു അതിൽ വെക്കാനൊരു പരിധിയില്ലേ. പാത്രം കഴുകി മനുഷ്യൻ്റെ നടുപൊടിയും. അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ ബേക്ക് ചെയ്യാൻ ഞാനതാ ഇങ്ങനെ ഡിസ്പോസബിൾ ആയിട്ടുള്ള ഇതാണ് മേടിക്കുന്നത്. ഇതിനകത്ത് പാച്ച്മെൻറ്റ് പേപ്പർ വെച്ചിട്ട് കേട്ടോ, ഞാൻ പാച്ച്മെൻറ്റ് പേപ്പർ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കവർ ചെയ്തിട്ട് ബേക്കിംഗാണ് ചെയ്യുന്നത്. ബേക്കിംഗ് ട്രേയിൽ വെച്ചാലും മതി. ഇപ്പം എന്തായാലും എനിക്ക് കഴുകാൻ മടിയായിട്ട് ഡിസ്പോസബിൾ ബേക്കിംഗ് ട്രേ മേടിച്ചു. പിന്നെ ബിരിയാണിക്കുള്ള ചിക്കൻ, സാലഡ് കുക്കുംബർ, അതിൻ്റെ കൂടുതലൊരു സാലഡ് ഉണ്ടാക്കണം. നമുക്കിവിടെ കടകളെല്ലാം നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് കടകളൊക്കെ കുറച്ച് സമയത്തേക്കൊക്കെ ആണല്ലോ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നാളെ ഉണ്ട്. അതിപ്പം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓടിപ്പോയി മേടിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ ഒരു കുക്കുംബർ തന്നെയാണ് ഞാൻ സാലഡിന് ഉപയോഗിക്കുന്നതും. പിന്നെ നമ്മുടെ അല്ലാണ്ട് നമുക്ക് ഈ വെള്ളരിക്ക അവിയലില്ല, അവിയൽ സാമ്പാറിലൊക്കെ അതാണ് ഇടുക. കുറച്ച് മുട്ട മേടിച്ചിട്ടുണ്ട്, മുട്ടയുടെ ഒരു കുറുമ വയ്ക്കണം. പിന്നെ ഉള്ളത് നമ്മൾ
ഈ ഗീ ഞാൻ ഉണ്ടാക്കാന്നട്ടോ വിചാരിച്ചത്, ബട്ടർ മേടിച്ചത്. പക്ഷെ ബട്ടർ തീർന്നിട്ടും ഗീ ഉണ്ടാക്കി നടന്നില്ല. അപ്പം ഞാൻ എന്തായാലും പിന്നെ ഇനി സമയമില്ലാണ്ട് കാശ് കൊടുത്ത് കാശ് കൊടുത്തല്ല, ഇങ്ങനത്തെ പാക്കറ്റ് തന്നെ മേടിച്ചു. പിന്നെ നമുക്കുള്ളത് തൈര് മേടിച്ചിട്ടുണ്ട് ബിരിയാണിക്കുള്ള, അതിനും സാലഡിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. തക്കാളി, തക്കാളിയാണ് നമുക്ക് എത്ര ഉണ്ടെങ്കിലും തികയാത്തത്. അപ്പം വീണ്ടും കഴിഞ്ഞ ആഴ്ച മേടിച്ചതെന്നു, പിന്നെയും തക്കാളി തീർന്നു, അപ്പോൾ തക്കാളി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്പാർക്ലിംഗ് വാട്ടറാണ്, കാരണം എല്ലാവർക്കും വൈനൊന്നും കുടിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല, എല്ലാവരും വൈൻ കുടിക്കാറുമില്ല. അപ്പോൾ അതിന് ഇതിനകത്താണെങ്കിൽ ഗ്രേപ്പിൻ്റെയും റാസ്ബെറിയുടെയും കൂടെ ഫ്ലേവറുള്ള സ്പാർക്ലിംഗ് വാട്ടറാണ്. അപ്പം പിള്ളേർ ഇത് വന്നപ്പോൾ തൊട്ട് ഇപ്പോൾ പൊട്ടിക്ക് ഇപ്പോൾ പൊട്ടിക്കുന്ന പറഞ്ഞ് പറയണം, ഞാൻ പുറത്ത് രണ്ടെണ്ണം മേടിക്കായിരുന്നു. പക്ഷേ ഞാൻ എന്തോ ഒരു രണ്ടെണ്ണം മേടിക്കാൻ പറഞ്ഞു, ഇപ്പോൾ ഒരെണ്ണമാണ് വാങ്ങിയുള്ളൂ. അപ്പം സ്പാർക്ലിംഗ് വാട്ടർ അങ്ങനെ അത് ഇരിക്കുന്നുണ്ട്, ഒരു എന്താ പറയുക വൈന് പോലെ തോന്നാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളത് നമ്മുടെ നാടൻ പൊറാത്ത പോലത്തെ പറാത്തയാണ്, പ്ലെയിൻ ആണ് കേട്ടോ. ഇത് നല്ലതാണ്, നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പം തിരക്കങ്ങ് ഭയങ്കരമായിട്ടും വരികയാണെങ്കിൽ, ഫ്രോസൺ ആണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ല എന്നൊക്കെ അവരതിനകത്ത് എഴുതിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇടയ്ക്കത് മേടിക്കും. ഇടയ്ക്ക് ചിക്കൻ കറിയുടെ കൂടുതൽ നല്ലതാണ് കേട്ടോ, മല്ലിയില ബിരിയാണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, അതിലൊരു ബിരിയാണി വെക്കണം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ക്രിസ്മസിന് ഒരു അടിപൊളി സൂപ്പർ എന്നാൽ ഈസി ആയിട്ടുള്ളതാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നല്ല പറഞ്ഞ ബിരിയാണിയായിട്ട്. ചിലപ്പോൾ ഞാനത് ഫുള്ള് നാളത്തെ വീഡിയോയിൽ വ്ളോഗ് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല റെസിപ്പിയാണ് കേട്ടോ, അങ്ങനെ നോക്കുന്നവർക്കുണ്ടെങ്കിൽ. ചിലപ്പോൾ നമുക്കൊരു ചേഞ്ച് വേണം, എന്നാൽ ഭയങ്കര ചേഞ്ച് വേണ്ട, എന്നാൽ ടേസ്റ്റ് കൂടണം എന്നൊക്കെ ഉള്ള അവസ്ഥയിൽ. റോസ് വാട്ടർ മേടിച്ചിട്ടുണ്ട്, അത് നമുക്ക് ബിരിയാണിയിലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെസമേ ഓയില്, പിന്നെ ഇത്തിരി ഡയറ്റ് കോക്ക്. നാളെ ഭയങ്കരമായിട്ടും ഒത്തിരി അതും സാധനങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഡയറ്റ് കോക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ മിൽക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളോട് ചോദിച്ചു, ചേച്ചി ഇത്രയും മിൽക്ക് മേടിച്ചാൽ കേടാവില്ലേ എന്ന്. ഇല്ല, പാസ്ചറൈസ്ഡ് മിൽക്കാണ്. നമ്മുടെ നാട്ടിൽ അര ലിറ്ററിൻ്റെ കവർ വരില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് തീരും കേട്ടോ, ഈ മിൽക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉണ്ടാവും. ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കുന്നത്, അത് അങ്ങനെയാണ് കേട്ടോ ഇവിടെ മിൽക്ക് അവൈലബിൾ ആവുന്നത്. പാസ്ചറൈസ്ഡ് ആണ്, ഹൈലി റിലയബിൾ ആണ്, അങ്ങനെ ഓർഗാനിസ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ലാത്ത ഒരു രീതിയിലാണ് അവരത് ചെയ്യുന്നത്. അപ്പം ഇത് ജസ്റ്റ് നമ്മുടെ ആ ഒരു ബാക്കി ക്രിസ്മസിൻ്റെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ടോപ്പ് അപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കുട്ടി ഗ്രോസറി ആയിരുന്നു. അപ്പോൾ ഇതാ രാത്രിയൊന്നും ആയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, 6 മണിയൊക്കെ ആവുന്ന ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ബാക്കിലത്തെ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വ്ളോഗ് മാസിൽ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്ത വീഡിയോകളുടെ തമ്പനിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്തതാണ്. നിങ്ങൾ ചാനലിൽ പോയി നോക്കിയിട്ട് ഈ അടുപ്പിച്ചുള്ള ദിവസങ്ങളിലുള്ള വീഡിയോസൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അയയ്ക്കുക, അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യേണ്ട, അത് നമ്മുടെ ചാനലിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ലപോലെ റീച്ച് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണും വരെ. ബൈ ബൈ, ടേക്ക് കെയർ.